കൊടുങ്ങല്ലൂർ നഗരസഭ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ ഇടതിനിശ്ചയം. കൊടുങ്ങല്ലൂർ നഗരസഭ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ ഇടതിനിശ്ചയം. നഗരസഭയിൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലെ ഒഴിവ് നികത്താൻ വെള്ളിയാഴ്ച നടന്ന വോട്ടെടുപ്പ് പിഴവുകളില്ലാതെ അതിജീവിച്ച് ഇടതുപക്ഷം. ചെയർപേഴ്സൺ സ്ഥാനമൊഴിഞ്ഞ CPI-യിലെ MU ഷിനിജയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ സ്ഥിരം സമിതി LDFന് നിലനിർത്താനായി. ആകെയുള്ള 44 പേരിൽ ഇടത് അംഗബലം അനുസരിച്ചുള്ള 22 വോട്ട് തന്നെ ഷിനിജക്ക് കിട്ടി. ഏതെങ്കിലും ഇടത് അംഗങ്ങളുടെ കഴിപ്പിടയിൽ വിദ്യാഭ്യാസ സമിതി സ്വന്തമാക്കാനാകുമോ എന്ന കണക്കുകൂട്ടലിലായിരുന്നു. BJP ധനകാര്യ സ്ഥിരം സമിതിയിൽ നിന്ന് രാജിവെച്ച് വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് മത്സരിച്ച MK രാമദേവിക്ക് അവരുടെ അംഗസംഖ്യ പ്രകാരമുള്ള 21 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഏക കോൺഗ്രസ് അംഗം VM ജോണി ആരെയും പിന്തുണക്കാതെ വിട്ടുനിന്നതും ഇടതിന് ഗുണകരമായി. കേവല ഭൂരിപക്ഷമല്ലെന്ന് മാത്രമല്ല, BJPയേക്കാൾ ഒരു സീറ്റിൻ്റെ മാത്രം വ്യത്യാസമുള്ള ഇടതുപക്ഷം 27 മാസം മുമ്പ് KR ജൈത്രനെയും 2 ദിവസം മുമ്പ് ധിനലിനെയും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തപ്പോൾ നടത്തിയ മോക്ക്പോൾ ഉൾപ്പെടെയുള്ള ജാഗ്രതയാണ് വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലെ ഏക ഒഴിവ് നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പിലും പാലിച്ചത്. അതേസമയം ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് 2 തവണയും LDFന് മത്സരിക്കേണ്ടി പോലും വന്നില്ല. വനിതാ പട്ടികജാതി സംവരണമായ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ BJP പക്ഷത്ത് ആരുമില്ലാത്തതാണ് കാരണം.